ചിത്രരചനയ്ക്ക് ധാരാളം വകഭേദങ്ങളുണ്ടെങ്കിലും അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് പേപ്പർ ക്വില്ലിംഗ്. കലാവാസനയ്ക്കൊപ്പം ക്ഷമയും സമയവും ധാരാളം വേണം ഈ ചിത്രരചനയ്ക്ക്. ഇക്കാരണം കൊണ്ട് തന്നെ അധികമാരും പരീക്ഷിക്കാത്ത പേപ്പർ ക്വില്ലിങ്ങിലൂടെ നയനമനോഹരമായ രൂപങ്ങൾ തീർത്ത് ശ്രദ്ധേയനാകുകയാണ് ഫോട്ടോഗ്രാഫർ കൂടിയായ അടിമാലി സ്വദേശി സുനിൽ കുമാർ. ചിത്രം വരച്ച ശേഷം ക്വില്ലിംഗ് പേപ്പർ ചുരുട്ടി വർണ്ണാഭമായി ഒട്ടിച്ചെടുത്താണ് സുനിൽ കുമാർ രൂപങ്ങൾ തീർക്കുന്നത്. ഭേദപ്പെട്ട ഒരു ചിത്രം തീർക്കാൻ കുറഞ്ഞത് രണ്ടാഴ്ചയോളം വേണ്ടിവരുമെന്ന് സുനിൽ പറയുന്നു. ഈ പേപ്പറ് ഷേപ്പിലാക്കി എടുക്കാനാണ് ഏറ്റവും കൂടുതൽ ടൈം വേണ്ടത്. കഴിഞ്ഞിട്ട് വേണം അത് പേപ്പറിലോട്ട് സ്റ്റിക്ക് ചെയ്യാനും ഒക്കെ ആയിട്ട്. അപ്പോൾ പേപ്പർ ചുരുട്ടി അതിൻ്റെ ഷേപ്പിൽ എടുക്കുക എന്നുള്ളത് നല്ല ശ്രമകരമായിട്ടുള്ളൊരു ജോലി തന്നെയാണ്. ഒരു പിക്ചർ ചെയ്യാനായിട്ട് രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ സമയം, ഫുൾ ടൈം ഇരിക്കുവാണെങ്കിലും പോലും രണ്ടാഴ്ചയോളം ഒരു വലിയ പിക്ചർ ചെയ്യാനായിട്ട് നമുക്ക് സമയം എടുക്കുന്നുണ്ട്. നമ്മുടെ വർക്കിൻ്റെ ഇടയ്ക്ക് ആയതുകൊണ്ട് തന്നെ അത് കൂടുതൽ ടൈം ആകുന്നുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കൂടുതലും പേഷ്യൻസ് വേണം, നല്ലപോലെ ക്ഷമയുണ്ടായിരിക്കണം. ഈ ഒരു പെയിൻറ്റിങ് രീതി ഞാൻ ഓൺലൈൻ വഴിയാണ് ശരിക്കും ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് തന്നെ. അത് ഒരു ഫോട്ടോ ചെയ്തൊരു കഥകളിയുടെ ഒരു ഫോട്ടോ ഒരാൾ ചെയ്തത് കണ്ടിട്ട് അത് വെച്ച് ചെയ്ത് നോക്കുകയാണ് ചെയ്തത്. ആദ്യമപ്പോൾ നമ്മൾ പേപ്പറൊന്നും കിട്ടാനില്ലായിരുന്നു, അപ്പോൾ കുറച്ച് പേപ്പർ വെച്ചിട്ട് ചെറുതായിട്ടുള്ള ഡിസൈൻസ് ചെയ്തു. അത് കഴിഞ്ഞ് കൂടുതൽ യൂട്യൂബിലും ഓൺലൈൻ വഴിയൊക്കെയാണ് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും കൂടുതൽ. രണ്ടു വർഷം മുമ്പ് ഇന്റർനെറ്റിലൂടെയാണ് പേപ്പർ ക്വില്ലിംഗ് സുനിൽ കുമാർ പരിചയപ്പെടുന്നത്. താല്പര്യമേറിയതോടെ ഇന്റർനെറ്റിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കി. ക്വില്ലിംഗ് പേപ്പറും അതിനുള്ള മെഷീനും ഓൺലൈനിൽ എത്തിച്ചു. ഒരു ചിത്രം നിർമ്മിച്ചെടുക്കാൻ 5000 രൂപയോളം വേണ്ടിവരുമെന്ന് സുനിൽ കുമാർ പറയുന്നു. അടിമാലി ടൗണിലെ SK ഫോട്ടോസ് എന്ന സ്റ്റുഡിയോയിലിരുന്ന് ഒഴിവുവേളകളിലാണ് രൂപകൽപ്പന. ആവശ്യക്കാരേറുകയും സുഹൃത്തുക്കളുടെ പ്രോത്സാഹനം ലഭിക്കുകയും ചെയ്തതോടെ പേപ്പർ ക്വില്ലിങ്ങിനെ കൂടുതൽ ഗൗരവത്തോടെ കാണാനാണ് ഈ കലാകാരന്റെ തീരുമാനം. ഏതാനും നാളുകൾക്ക് മുമ്പ് എറണാകുളം ദർബാർ ഹാളിൽ സുനിൽകുമാറിന്റെ സൃഷ്ടികൾ പ്രദർശനത്തിന് വയ്ക്കുകയും മികച്ച പ്രതികരണം നേടുകയും ചെയ്തിരുന്നു. ETV ഭാരത്, ഇടുക്കി.